everyone, welcome back to our YouTube family. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള കേക്കാണ്. അതായത് നമ്മുടെ എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ ബ്രദറിൻ്റെ കുട്ടിക്ക് വേണ്ടിയിട്ട് ഒരു ബർത്ത്ഡേ കേക്കാണ്. അപ്പോൾ അതിൻ്റെ ഡെക്കറേഷനും അതിൻ്റെ ഫുള്ളായിട്ടുള്ള ഡീറ്റെയിൽസാണ് ഞാനിതിൽ കാണിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ സ്പഞ്ച് റെസിപ്പീസ് ഒന്നും കാണിക്കുന്നില്ല കേട്ടോ. അപ്പോൾ വൈറ്റ് ഫോറസ്റ്റ് 2 ടയർ കേക്കാണ്. അപ്പോൾ ഈ ഒരു കേക്കിൻ്റെ ഡെക്കറേഷൻ എങ്ങനെയാണ്, കളർ മിക്സിങ്ങും ഫില്ലിങ്സും ഒക്കെ ഞാനിതിൽ കാണിക്കുന്നുണ്ട്. പിന്നെ ഇതിൽ കുറച്ച് ഫ്ലവേഴ്സ് ഡിസൈൻസ് ഒക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിതിവിടെ 1.5 kg കേക്കാണ്. 7 ഇഞ്ചിൻ്റെ ടിന്നിൽ 2 ടിന്നിലായിട്ടും 5 ഇഞ്ചിൻ്റെ 2 ടിന്നിലായിട്ടാണ് കേക്ക് ബേക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. അങ്ങനെ ടോട്ടലി താഴത്തെ ലെയറിൽ 4 ലെയേഴ്സും മുകളിലത്തെ കേക്ക് 4 ലെയേഴ്സും ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതായത് 7ഉം 5ഉം ആണ്. അപ്പോൾ 2 7ലും 2 5ലും നമ്മൾ ചെയ്യുന്നത് കേക്കിന് അത്യാവശ്യം നല്ല ഹൈറ്റും ലെയേഴ്സ് എക്സ്ട്രാ കിട്ടാനും കൂടിയാണ്. അപ്പം നമ്മൾ നോർമലി ഒറ്റ ടിന്നിൽ മാത്രം ചെയ്യുകയാണെങ്കിൽ 3 ലെയേഴ്സേ കിട്ടുള്ളൂ. ഇതാകുമ്പോൾ നല്ല തിക്കായിട്ടുള്ള 4 ലെയേഴ്സ് കിട്ടും. അപ്പോൾ താഴെ 4 മുകളിലും 4 ആയിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ തിക്നെസ്സിൽ തന്നെ നല്ല ഹൈറ്റുള്ള കേക്കായിട്ട് തന്നെ കിട്ടും. അപ്പോൾ 2 ടയറും 3 ടയറും ഒക്കെ ആകുന്ന സമയത്ത് ഹൈറ്റുള്ള കേക്ക് ഉണ്ടാകുമ്പോഴേ കാണാനൊരു ഭംഗി ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാനിത് ഫില്ലിങ്സ് നിങ്ങൾ കൊടുക്കുന്നത് കണ്ടിട്ടുണ്ടാവും. ഫസ്റ്റ് ലെയർ വെക്കുക, ഷുഗർ സിറപ്പ് വെച്ച് വെറ്റ് ചെയ്യുക, പിന്നെ വൈറ്റ് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തതും ചെറീസ് ഗ്രേറ്റ് ചെയ്തതൊക്കെ ചേർത്തിട്ട് ഫില്ല് ചെയ്തിട്ടുണ്ട്. അങ്ങനെ 3 ലെയേഴ്സ് ഫില്ല് ചെയ്ത് 4ാമത്തെ ലെയർ വെച്ചിട്ട് ക്രം കോട്ട് ചെയ്തിട്ടുണ്ട്. ക്രം കോട്ട് നോർമലി നേര് ടൈപ്പിലല്ല, കുറച്ചും കൂടി തിക്നെസ് ആയിട്ടാണ് ഞാൻ ക്രം കോട്ട് ചെയ്തിട്ടുള്ളത്. അതെന്തിനാണെന്ന് വെച്ചാൽ കുറച്ച് ഞാൻ മനസ്സിലാക്കി തരാം. അപ്പോൾ ഞാൻ കുറച്ച് തിക്നെസ്സിൽ തന്നെ 2 കേക്കും ലെയേഴ്സ് ചെയ്ത് വെച്ചു. എന്നിട്ടിതേ ടൈം നോക്കുന്ന സമയത്ത് രാത്രി നട്ടപ്പാതിരയ്ക്ക് 2:20. ഈ ഒരു കേക്ക് മാത്രമല്ല, വേറൊരു മെനക്കെട്ട ഒരു കേക്കും കൂടി ഉണ്ടായിരുന്നു. ആ ഒരു കേക്ക് എന്ന് പറയുന്നത് അത്യാവശ്യം നല്ല എഫേർട്ട് എടുക്കേണ്ട കേക്കാണ്. അതുകൊണ്ടാണ് ഇത്രയും ലേറ്റ് ആയത്. ആ ഒരു കേക്കും ക്രം കോട്ട് ചെയ്തു, ഈ ഒരു കേക്കും ക്രം കോട്ട് ചെയ്തിട്ട് രാത്രി കിടന്നുറങ്ങി. അതിന് ശേഷമാണ് പിറ്റേന്ന് രാവിലെ നമ്മൾ കളർ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് നമ്മൾ സെക്കൻഡ് ഐസിങ് കൊടുക്കണമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ക്രീം ബീറ്റ് ചെയ്തു. അത്യാവശ്യം നമ്മുടെ കേക്കിന് മാത്രമുള്ള ക്രീം എടുക്കുക. ഞാനിവിടെ യൂസ് ചെയ്തിട്ടുള്ളത് റോയൽ ബ്ലൂ കളറാണ്. അപ്പം ഈ ഒരു രീതിയിൽ മാത്രം ഡാർക്ക് ഷെയ്ഡ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുട്ടിയുടെ ഡ്രസ്സ് അയച്ചു തന്നതിൽ നല്ല ഡാർക്ക് ബ്ലൂവും വൈറ്റും അങ്ങനെയുള്ളൊരു കളർ കോമ്പിനേഷനാണ്. ലൈറ്റ് ബ്ലൂ, ഡാർക്ക് ബ്ലൂ, വൈറ്റ് അങ്ങനൊരു കളർ കോമ്പിനേഷനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കേക്കിൽ ഓവറായിട്ട് ഡാർക്ക് ആക്കാതെ ഒരു അത്യാവശ്യം മീഡിയത്തിൽ നമ്മൾ കളർ ചേർത്തിട്ട് ആ മുകളിലത്തെ ലെയേഴ്സിൽ മാത്രം ഡാർക്ക് ഷെയ്ഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലെ ഒന്നിക്ക് പാലറ്റ് നൈഫിലോ അല്ലെങ്കിൽ സ്ക്രീപ്പറിലോ ഡയറക്റ്റായിട്ട് കളറ് ചേർത്തിട്ട് ഇതുപോലെ ഒന്ന് റൊട്ടാക്ട് ചെയ്ത് കൊടുക്കുക. അങ്ങനെയാകുന്ന സമയത്ത് പുറമേ നല്ല ഡാർക്ക് കളറാവും, ഉള്ളിലധികം കളറ് ഇല്ലാത്ത ക്രീമുമായിട്ട് കിട്ടും. ഓവർ ക്രീമിലേക്ക് തന്നെ കളറ് ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും കയ്പ്പരസം വരും. എത്ര നല്ല ബ്രാൻഡായാലും അതിൽ കൂടുതൽ നമ്മൾ പതിവിൽ കൂടുതൽ ചേർത്ത് കഴിഞ്ഞാൽ എന്തായാലും ആ ഒരു കയ്പ്പ് ടേസ്റ്റ് വരാതിരിക്കില്ല. അപ്പോൾ ഞാനിതിവിടെ ഫുള്ളായിട്ട് സ്ക്രേപ്പ് ചെയ്തിട്ട് ഷാർപ്പ് എഡ്ജൊക്കെ ഏകദേശം ഒന്ന് ചെയ്തതിന് ശേഷമാണ് ആ ഒരു ക്രീമിൻ്റെ മുകളിലേക്ക് ആ ഒരു തിന്നായിട്ടുള്ള ലെയേഴ്സിൽ മാത്രമായിട്ട് നമ്മൾ ആ മുകളിൽ മാത്രമായിട്ട് ഇതുപോലെ കളറൊന്ന് സ്പ്രെഡ് ചെയ്തിട്ട് ഞാൻ സ്ക്രീപ്പറിലാണ് ചെയ്യുന്നത്. എന്നിട്ട് മൊത്തത്തിലൊന്ന് സ്പ്രെഡ് ചെയ്തിട്ട് ആ ഒരു കളർ വെച്ചിട്ടാണ് ഡാർക്ക് ഷെയ്ഡ് കൊടുക്കുന്നത്. പിന്നെ ഇങ്ങനെ കൊടുക്കുന്ന സമയത്ത് ചില സ്ഥലത്ത് ഡാർക്കും ചില സ്ഥലത്ത് ലൈറ്റും ആ ഒരു എഫക്റ്റും കൂടെ കിട്ടാൻ കൂടിയാണ് ഞാനിങ്ങനെ കൊടുത്തിട്ടുള്ളത്. എന്നാൽ ഡാർക്ക് ഷെയ്ഡ് കിട്ടും വേണം, എന്നാൽ ഓവറായിട്ട് ഡാർക്ക് ആവാനും പാടില്ല. ആ ഒരു രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കുട്ടിയുടെ ഫസ്റ്റ് ബർത്ത്ഡേ ആണ്. അപ്പോൾ ആ ഒരു ഡ്രസ്സിൻ്റെ കളർ കോമ്പിനേഷൻ വരുന്നത് നല്ല ഡാർക്ക് ബ്ലൂ ഒക്കെ ആയതുകൊണ്ടാണ്. പിന്നെ നമ്മൾ മാക്സിമം ശ്രദ്ധിക്കുക, നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ജെൽ കളേഴ്സ് തന്നെ യൂസ് ചെയ്യുക, ഇല്ലാന്നുണ്ടെങ്കിൽ നല്ല കയ്പ്പരസം വരും. അപ്പോൾ ഞാനതോടെ കേക്ക് രണ്ടും ഐസിങ് ചെയ്തിട്ട് ഒന്ന് ഫ്രിഡ്ജിൽ സെറ്റാവാൻ വേണ്ടിക്ക് വെച്ചിട്ടുണ്ട്. ഇനി ഈ ഒരു ഫ്ലവേഴ്സൊക്കെ ചെയ്തിട്ട് ഞാൻ ഡെലിവറി ടൈമിൽ മാത്രമേ കേക്കിലേക്ക് വെക്കുള്ളൂ. അപ്പോൾ ഞാൻ ഇതുപോലത്തെ ഒരു സ്റ്റീൽ പാത്രത്തിലേക്ക് കുറച്ച് ക്രീം സ്ക്യൂസ് ചെയ്ത് വെച്ചതിന് ശേഷം നമ്മൾ ഈ ഒരു ഫ്ലവേഴ്സ് വരക്കുന്നത് പെറ്റൽ നോസിലാണ്. അപ്പോൾ ഈ പെറ്റൽ നോസിൽ 6 7 5 ഇതളുകളുള്ള ഫ്ലവേഴ്സാണ് വരച്ചെടുക്കുന്നത്. കാരണം ഈ ഒരു പെറ്റൽസിൻ്റെ ഫ്ലവേഴ്സ് വരച്ചിട്ട് ഒറ്റ ലെയർ മാത്രമുള്ള ഫ്ലവേഴ്സും വരച്ചു, 2 ലെയേഴ്സ് ആയിട്ടുള്ള ഫ്ലവേഴ്സും വരച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഒറ്റ ലെയർ വരച്ചതിന് ശേഷം അതിനേക്കാളും ചെറിയ രീതിയിലുള്ള പെറ്റൽസാണ് ഉള്ളിൽ കൊടുക്കുന്നത്. അപ്പോൾ അത് നല്ല 2 ലെയേഴ്സ് ആകുമ്പോൾ നല്ലൊരു ഭംഗിയാണ്. അപ്പോൾ ആ ഒരു കളർ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളതും സെയിം കളറ് ബ്ലൂവിലേക്ക് കുറച്ചുകൂടി വൈറ്റ് ക്രീം കൊടുത്തിട്ട് ലൈറ്റ് ഷെയ്ഡ് ബ്ലൂ ആക്കിയതാണ്. അപ്പോൾ ആ ഒരു ലൈറ്റ് ഷെയ്ഡ് ബ്ലൂവും ഡാർക്ക് കേക്കും ഡാർക്ക് ഫ്ലവേഴ്സും
പിന്നെ പ്ലെയിൻ ആയിട്ടുള്ള വൈറ്റ് ഫ്ലവേഴ്സും അങ്ങനെയൊക്കെയാണ് ഇതിന് കളർ കോമ്പിനേഷൻ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ആദ്യത്തെ ആ വൈറ്റിൽ പ്ലെയിൻ ആയിട്ട് ഒരു ലെയർ മാത്രമുള്ളതും ചെയ്തു, 2 ലെയർ ഉള്ളതും ചെയ്ത്, അങ്ങനെ കുറേ ഫ്ലവേഴ്സ് ഇതുപോലെ ചെയ്തിട്ട് ഞാൻ ഫ്രീസറിലാണ് കൊണ്ടുവച്ചിട്ടുള്ളത്. ഫ്രീസറിൽ കൊണ്ടുവച്ചിട്ട് ഡെലിവറിയുടെ ഒരു അരമണിക്കൂർ മുൻപ് മാത്രമാണ് നമ്മൾ ഈ ഒരു കേക്ക് സെറ്റ് ചെയ്യുന്നത്. ചില സമയം ഒരു 10-15 മിനിറ്റ് മുമ്പ് മാത്രമേ ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെയ്തിട്ട് സ്പോട്ടിൽ ഞാൻ കേക്ക് ഡെലിവറി ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാനിതിവിടെ കേക്ക് സ്റ്റാക്കിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്. സ്റ്റാക്കിംഗ് ചെയ്യുന്ന സമയത്ത് എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതെന്നൊക്കെ നമ്മൾ ഡീറ്റെയിൽ വീഡിയോസ് ഓൾറെഡി ഇതിന് മുൻപ് ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. പിന്നെ ഫ്രിഡ്ജിൽ വെക്കുന്ന സമയത്ത് ചില സ്ഥലത്ത് ടച്ച് ആയിപ്പോയിട്ട് ഡാമേജ് ആയിട്ടുണ്ടായിരുന്നു. അത് പാലറ്റ് നൈഫ് നന്നായിട്ട് ചൂടുവെള്ളത്തിൽ മുക്കിയിട്ട് ഒന്ന് വലിച്ചു കഴിഞ്ഞാൽ നല്ല കറക്റ്റായിട്ട് നീറ്റായിട്ട് കിട്ടും നമുക്ക്. ഇനി നൂറിൻ്റെ നമ്പർ 1 എന്നുള്ള നോസിൽ വെച്ചിട്ട് ആ ഒരു റൗണ്ടിൽ ഫ്ലവേഴ്സ് കൊടുത്തു. അപ്പോൾ ഈ ഡാർക്ക് കേക്കിന് യൂസ് ചെയ്ത അതേ കളർ വെച്ചിട്ട് തന്നെയാണ് ഈ ഒരു ഫ്ലവേഴ്സ് കൊടുക്കുന്നത്. പിന്നെ ലൈറ്റ് ഫ്ലവേഴ്സ് നമ്മൾ നേരത്തെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ബ്ലൂയിലേക്ക് വൈറ്റ് കൂടുതൽ ചേർത്തിട്ടുള്ള ആ ഒരു ലൈറ്റ് ഷെയ്ഡും പിന്നെ പ്ലെയിൻ വൈറ്റും അങ്ങനെ 3ഉം ഇടകലർത്തി അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു ഫ്ലവേഴ്സ് ചെറുതും വലുതും ഡബിൾ ലെയേഴ്സും അങ്ങനെ ആയിട്ടുള്ള പല ടൈപ്പിലാണ് ഈ ഫ്ലവേഴ്സ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അവിടെ ഒക്കെ ആയിട്ട് കൊടുത്തു. ഇതൊരു ഷെൽ നോസിലാണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഇതിൽ 3 നോസിൽസാണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. ഷെൽ നോസിൽ, നൂറിൻ്റെ നമ്പർ 1, പിന്നെ പെറ്റൽ നോസിൽ, പിന്നെ നൂറിൻ്റെ 44 വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഞാനിവിടെ അതിനേക്കാളും കുറച്ച് ചെറുതായിട്ടുള്ള പെറ്റൽ നോസിലാണ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഇത് ചെറുതും വലുതും ഒക്കെ ആയിട്ടുള്ള വലിപ്പമുള്ളതും എന്താ പറയേണ്ട ലെയേഴ്സ് ആയിട്ടുള്ളതും ഒക്കെ നമ്മളിവിടെ ഓരോന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം ഡാർക്ക്, ലൈറ്റ്, വൈറ്റ് അങ്ങനെയുള്ള ഒരു കളർ കോമ്പിനേഷനൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ 2 സൈഡിലായിട്ടും മുകളിലെ ഭാഗത്തായിട്ടും പിന്നെ ഇപ്പുറത്ത് ഒരു പ്ലെയിൻ ആയിട്ടും ഒക്കെ കൊടുത്തു. പിന്നെ ആ ഒരു ഷെൽ നോസിൽ വെച്ചിട്ട് തന്നെ ജസ്റ്റ് ഡോട്ട് അവിടെ ഇവിടേക്ക് ആയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മുകൾ ഭാഗത്ത് നമ്മൾ സ്റ്റിക്ക് വെച്ചിട്ടുള്ള ആ ഒരു ഭാഗത്തും ഈ ഫ്ലവേഴ്സ് ഡാർക്കും ലൈറ്റും എല്ലാം കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഫിനിഷിങ് ചെയ്തു. പിന്നെ ഞാനിവിടെ വൈറ്റ് പേൾസാണ് യൂസ് ചെയ്തിട്ടുള്ളത്. നല്ല അത്യാവശ്യം വലിപ്പമുള്ളതും പിന്നെ ഒരു മീഡിയം സൈസും പിന്നെ ചെറുതും അങ്ങനെയുള്ളതൊക്കെ ആയിട്ടുള്ള വൈറ്റ് പേൾസാണ്. കാരണം വൈറ്റും ബ്ലൂ ആണ് കളർ കോമ്പിനേഷൻ. അപ്പോൾ അതിന് സിൽവർ ഇട്ട് കഴിഞ്ഞാൽ അത്ര ഭംഗി കാണില്ല. അതുകൊണ്ട് ഞാൻ വൈറ്റാണ് പേൾസ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഒരു ഗോൾഡൻ ബട്ടർഫ്ലൈയും കൂടെ വെച്ചിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം ഫസ്റ്റ് ബർത്ത്ഡേ ആയതുകൊണ്ട് തന്നെ നമ്മൾ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഗോൾഡൻ ടോപ്പറാണ് വെച്ചിട്ടുള്ളത്. ഫ്ലവേഴ്സൊക്കെ ആയിട്ടുള്ള ടോപ്പർ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ സിമ്പിളായിട്ടുള്ള എന്നാൽ നല്ല ക്യൂട്ടായിട്ടുള്ള നിങ്ങൾക്ക് ഈ കളർ കോമ്പിനേഷൻ ഓവറായിട്ട് ഡാർക്കോ കൈപ്പരസോ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ടിപ്സും ട്രിക്സും ഒക്കെ നമ്മൾ ഈ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓവറായില്ല. അപ്പോൾ നമ്മുടെ കേക്ക് നമ്മുടെ കോളേജ് മേറ്റിന് തന്നെയാണ്, കോളേജ് മേറ്റിൻ്റെ ബ്രദറിന് വേണ്ടിയിട്ട്. അപ്പോൾ കേക്കിൻ്റെ എല്ലാ പണികളും കഴിഞ്ഞ് ഒരു നൈഫും നമ്മുടെ ലോഗോയും ഒക്കെ സ്റ്റിക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കേക്ക് ഇതേ പാക്കിംഗ് സെക്ഷനിലായി ഇതുപോലത്തെ ക്രോസ് ആയിട്ടുള്ള ഇതിലാണ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ എന്താ വേണ്ടേ, ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോസിനായി സബ്സ്ക്രൈബ് റുഷാസ് റെസിപ്പീസ് മറക്കല്ല.